ഹലോ, ഓക്കെ, ഗുഡ് മോർണിംഗ്. ഞാൻ സി എം എ ഷീജാസല, സി എം എ ഷീജാസല. ഞാൻ 2019 സി എം എ ക്വാളിഫൈ ചെയ്തതാണ് ആൻഡ് സി എം എ ഇന്റർ റാങ്ക് ഹോൾഡർ ആണ്. ഇപ്പൊ ഞാൻ എടുക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ലോയാണ്. ലോയിൽ ഇന്ന് നമ്മൾ ഇവിടെ എടുക്കാൻ പോകുന്നത് ഇൻഡസ്ട്രിയൽ ലോ, അതായത് സെക്ഷൻ ബി. ഞാൻ ഇവിടെ സ്ക്രീൻ ഷെയർ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അകത്ത് പറയുന്ന പോലെ തന്നെ സെക്ഷൻ ബി ഇൻഡസ്ട്രിയൽ ലോയാണ്. 15 മാർക്സിന്റെ പോർഷൻ ആണ് നമുക്ക് സെക്ഷൻ ബി വരുന്നത്. അതിൽ ഇൻഡസ്ട്രിയൽ ലോസിൽ നമുക്ക് പേയ്മെന്റ് ഓഫ് ഗ്രാറ്റുറ്റി ആക്ട്, ഫാക്ടറീസ് ആക്ട്, അങ്ങനെ നമ്പർ ഓഫ് ആക്ട്സ് ഉണ്ട്. ഞാൻ ഇന്ന് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഫാക്ടറീസ് ആക്ട് 1948 ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഫാക്ടറീസ് ആക്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പം എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും ഒരു ആക്ട് പഠിക്കുമ്പോൾ നമ്മൾ ആദ്യമേ സ്റ്റാർട്ട് ചെയ്യുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ആക്ട് നമ്മൾ പഠിക്കേണ്ട ആവശ്യം, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ആക്ട് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തേക്കുന്നതെന്നാണ് നമ്മൾ അറിയേണ്ടത്. ഓക്കെ, അപ്പം ഈ ഫാക്ടറീസ് ആക്ട് 1948 കൊണ്ടുവരാനുള്ള ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ മോട്ടീവ് എന്താണെന്നാണ്. ദിസ് ആക്ട് ഈസ് ഇംപ്ലിമെന്റഡ് ടു എൻഷുവർ ദ അഡക്വേറ്റ് സേഫ്റ്റി മെഷേഴ്സ് ആൻഡ് ടു പ്രൊമോട്ട് ദ ഹെൽത്ത് ആൻഡ് വെൽഫെയർ ഓഫ് വർക്കേഴ്സ് എംപ്ലോയ്ഡ് ഇൻ ഫാക്ടറീസ്. അതായത് ഒരു ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന വർക്കേഴ്സിന്റെ സേഫ്റ്റി, ഹെൽത്ത്, വെൽഫെയർ, SHW, ഇത് മൂന്നും എൻഷുർ ചെയ്യാനായിട്ടാണ് എന്തെന്ന് പറയുന്നത് ഫാക്ടറീസ് ആക്ട് 1948 എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആക്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് പണ്ടൊക്കെ ഫാക്ടറീസ് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, നമ്മൾ പണ്ട് സ്കൂൾ ടൈമിലൊക്കെ നമുക്കൊരു നോർമലി എല്ലാ സ്കൂൾസിലും നമുക്കൊരു ഒരു ഫിലിം കാണിക്കും, ചാർളി ചാപ്ലിൻ്റെ ഒരു ഫിലിം ഉണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ വളരെ കോമിക് ആയിട്ട് ആൾ റെപ്രസെന്റ് ചെയ്തിട്ടുള്ളത് ഒരു ഫാക്ടറിയുടെ എന്താണ് പതറ്റിക് കണ്ടീഷൻ ആണ്. ആള് മെഷീൻ്റെ അകത്തൂടെ കയറി പോകുന്നു, ആൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്കിനും ആൾക്ക് ഇഞ്ചുറി പറ്റുന്നു. അത് കോമിക് ആയിട്ട് റെപ്രസെന്റ് ചെയ്തതാണ്. പക്ഷേ ഈ നോർമൽ കേസിൽ ഈ ആക്ട് വരുന്നതിന് മുമ്പേ ഫാക്ടറീസിന്റെ അവസ്ഥ അതായിരുന്നു. അതായത് അവിടുത്തെ വർക്കേഴ്സിന്റെ ലൈഫിന് ഒരു സേഫ്റ്റി ഉണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ അവിടെ വർക്ക് ചെയ്യുന്ന ഹ്യൂമൻ ബീങ്സ് വർക്കേഴ്സിന്റെ സേഫ്റ്റിക്കും വെൽഫെയറിനും ഹെൽത്തിനും വേണ്ടിയിട്ട് ഒരു ആക്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആൻഡ് ആ ആക്ട് ആണ് എന്തെന്ന് പറയുന്നത് ഫാക്ടറീസ് ആക്ട് 1948 എന്ന് പറയുന്നത്. സോ ദ ഒബ്ജക്റ്റീവ് ഓഫ് ദ ആക്ട് ഈസ് ടു എൻഷുവർ ദ സേഫ്റ്റി, ഹെൽത്ത് ആൻഡ് വെൽഫെയർ ഓഫ് വർക്കേഴ്സ് വർക്ക്ഡ് ഇൻ ദ ഫാക്ടറി. ഓക്കെ, ഇനി ഈ ആക്ട് നമുക്ക് എവിടെയൊക്കെ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് ഈ ആക്ടിന്റെ സ്കോപ്പ് ഉള്ളത്? അതായത് ഈ ആക്ട് എന്ന് പറയുന്നത് നമുക്ക് ഹോൾ ഓഫ് ഇന്ത്യ, ഇന്ത്യയിൽ മുഴുവനും ഇൻക്ലൂഡിംഗ് ജമ്മു ആൻഡ് കാശ്മീർ നമുക്ക് ഈ ആക്ട് ആപ്ലിക്കബിൾ ആണ്. ഓക്കെ, ആൻഡ് ദിസ് ആക്ട് എക്സ്റ്റെൻഡ് ടു ഹോൾ ഓഫ് ഇന്ത്യ ഇൻക്ലൂഡിംഗ് ജമ്മു ആൻഡ് കാശ്മീർ ആൻഡ് കവേഴ്സ് ഓൾ മാനുഫാക്ചറിംഗ് പ്രോസസ്സസ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് ഫോളോയിങ് വിത്ത് ദ ഡെഫിനേഷൻ ഓഫ് ഫാക്ടറി ആസ് ഡിഫൈൻഡ് അണ്ടർ സെക്ഷൻ 2M ഓഫ് ദ ആക്ട്. Unless otherwise provided, it is also applicable to factories belonging to central and state government. അതായത് പ്രത്യേകിച്ചൊന്നും എടുത്ത് പറഞ്ഞിട്ടില്ല എങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്നതായിക്കോട്ടെ, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്നതായിക്കോട്ടെ, എല്ലാ ഫാക്ടറീസും നമ്മൾ ഫാക്ടറീസ് ആക്ട് 1948 എന്ന് പറയുന്ന ആക്ടിന്റെ അണ്ടറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സോ ദ സ്കോപ്പ് ഓഫ് ദ ആക്ട് ഈസ് ഇറ്റ് എക്സ്റ്റെൻഡ് ടു ഹോൾ ഓഫ് ഇന്ത്യ ഇൻക്ലൂഡിംഗ് ജമ്മു ആൻഡ് കാശ്മീർ ആൻഡ് Unless otherwise specifically provided, പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും സെൻട്രൽ ഗവൺമെന്റിന്റെയും ഫാക്ടറീസും ഫാക്ടറീസ് ആക്ട് 1948 എന്ന് പറയുന്ന ആക്ടിന്റെ അണ്ടറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ദിസ് ആക്ട് കെയിം ഇൻ ടു ഫോഴ്സ് ഓർ കെയിം ഇൻ ടു എഫക്ട് ഫ്രം 1st April 1949. 1949 April 1st ഈ ആക്ട് ഇൻ എക്സിസ്റ്റ് ആയത്. അപ്പൊ നിങ്ങൾക്കെല്ലാം നോർമലി ഒരു ഡൗട്ട് തോന്നും, ഫാക്ടറീസ് ആക്ടിന്റെ പേര് വന്നേക്കുന്നത് കണ്ടോ, ഫാക്ടറീസ് ആക്ട് 1948 എന്ന. പക്ഷേ കെയിം ഇൻ ടു എഫക്ട് എന്ന് പറയുമ്പം 1st April 1949 ആണ്. അതായത് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഫാക്ടറീസ് ആക്ട് ഇൻ എഫക്ട് വന്നത്. പിന്നെ എന്തുകൊണ്ടാണ് മുൻകൂട്ടി അവർ പേര് 1948 എന്ന് പറഞ്ഞുകൊണ്ട് ആക്ടിന്റെ പേരിൽ പേര് വന്നപ്പം ആ ഇയർ കൊടുത്തതെന്ന് നോർമലി ഒരു സിമ്പിൾ ഡൗട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതിന്റെ ആൻസർ ഇത്രേ ഉള്ളൂ, നമ്മൾ ഒരു ആക്ട് ഇൻ എക്സിസ്റ്റ് ആകണം എന്നുണ്ടെങ്കിൽ ഒരു ബില്ല് പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരു ആക്ട് ഇൻ എക്സിസ്റ്റ് ആവുള്ളൂ. അപ്പം അതിന്റെ ബാക്ക് എൻഡ് വർക്ക് ശരിക്കും 1948 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ദ ആക്ടിന്റെ നെയിം കൊടുത്തപ്പം അപ്പോഴുള്ള, അതായത് സ്റ്റാർട്ട് ചെയ്തപ്പോഴുള്ള ആ ഇയർ വെച്ച് കൊടുത്തു ഫാക്ടറീസ് ആക്ട് 1948 എന്നാക്കി. ബട്ട് ശരിക്കും ഇൻ എക്സിസ്റ്റ് വന്നത് 1st April 1949 ആണ്. അത് കാരണം നമുക്ക് ഈ വൺ വേർഡ് വല്ലതും വരുമ്പോൾ രണ്ട് ഓപ്ഷൻ കാണും, ഒന്ന് ഫസ്റ്റ് April 1949 കാണും, 1948 കാണും. അതാണ് ഞാൻ ഇവിടെ ക്ലാരിഫൈ ചെയ്തത്. ആക്ടിന്റെ പേര് ഫാക്ടറീസ് ആക്ട് 1948 എന്നാണ്, പക്ഷേ അത് കെയിം ഇൻ ടു എക്സിസ്റ്റ് ആയത് എപ്പോഴാണ്, 1949 ഫസ്റ്റ് ഏപ്രിലാണ്. ഓക്കെ,
ഇനി നമുക്ക് മെയിൻ ആയിട്ട് ഫാക്ടറീസ് ആക്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ട ഡെഫിനേഷൻ എന്ന് പറഞ്ഞാൽ ഫാക്ടറിയാണ്. കാരണം ഫാക്ടറി എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഫാക്ടറീസ് ആക്ട് കൊണ്ട് നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ ദ മേജർ ഡെഫിനേഷൻ ഓഫ് ദ ഫാക്ടറീസ് ആക്ട് ഇസ് ഫാക്ടറി. ഫാക്ടറി ഡെഫിനേഷൻ വരുന്നത് സെക്ഷൻ 2M ആണ്. നമ്മൾ നോർമലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷൻസ് ഒക്കെ ലോയിൽ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. സോ നമുക്കറിയാം നോർമലി എല്ലാ ആക്ടിൻ്റെയും ഡെഫിനേഷൻ സെക്ഷൻ ഈസ് സെക്ഷൻ 2. സെക്ഷൻ 2 ആണ് ഡെഫിനേഷൻ സെക്ഷൻ എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ കുറേ സബ് സെക്ഷൻസ് ആണ് ഇമ്പോർട്ടൻ്റ് ഡെഫിനേഷൻസ് വരുന്നത്. ഹിയർ ദ ഫാക്ടറിയുടെ ഡെഫിനേഷൻ എന്ന് പറയുന്നത് സെക്ഷൻ 2M ആണ്. അപ്പം ഇത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഫാക്ടറിയുടെ എഫിനെ എടുക്കാം. സെക്ഷൻ 2 ആണ് ഡെഫിനിഷൻ എന്ന് നമുക്കറിയാം. സോ ദ സബ് സെക്ഷൻ എമ്മിനെ എടുക്കാം. കൂട്ടി വായിക്കുമ്പം FM നമ്മൾ കേട്ടിട്ടുണ്ട്, FM റേഡിയോ മാഗിക്കോ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. സോ അത് FM എന്ന് നമ്മൾ മൈൻഡിൽ വെച്ചാൽ നമുക്ക് മനസ്സിലാകും ഫാക്ടറി എന്ന് പറയുന്നത് സെക്ഷൻ 2 ആണ്, ഓൾവേസ് ഡെഫിനിഷൻ സെക്ഷൻ. സോ സെക്ഷൻ 2-ന്റെ എഫ് കിട്ടി ഫാക്ടറി. എം എന്ന് പറയുന്നതാണ് ഡെഫിനിഷൻ എന്ന് പറയാം. സോ സെക്ഷൻ 2M ഈസ് ദ ഡെഫിനിഷൻ ഓഫ് ഫാക്ടറി എന്ന് പറയുന്നത്. ഇനി എന്താണ് സെക്ഷൻ 2M-നകത്ത് ഫാക്ടറിനെ ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. സോറി, ഫാക്ടറിനെ ഡിഫൈൻ ചെയ്യാനായിട്ട് അവര് എന്ത് ചെയ്തിട്ടുണ്ട്, ഫാക്ടറിനെ രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് വർക്കിംഗ് വിത്ത് എയ്ഡ് ഓഫ് പവറും രണ്ട് വർക്കിംഗ് വിത്തൗട്ട് എയ്ഡ് ഓഫ് പവറും. വിത്ത് എയ്ഡ് ഓഫ് പവർ എന്ന് പറഞ്ഞാൽ പവറിന്റെ സഹായത്തോടു കൂടി വർക്ക് ചെയ്യുന്ന ഫാക്ടറി, പവറിന്റെ സഹായത്തോടു കൂടി അല്ലാണ്ട് വർക്ക് ചെയ്യുന്ന ഫാക്ടറി. കാരണം അങ്ങനെ ഡിവൈഡ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ രണ്ടിനും രണ്ട് രീതിക്കാണ് നമുക്ക് എംപ്ലോയീസിന് ആവശ്യമുള്ളത്. പവറിന്റെ സഹായത്തോടു കൂടി ആകുമ്പം അവിടെ നമ്പർ ഓഫ് എംപ്ലോയീസിന് നമുക്ക് ആവശ്യമുള്ളത് കുറവായിരിക്കും. പവറിന്റെ സഹായത്തോടു കൂടി അല്ലാതെ ആകുമ്പോൾ നമ്പർ ഓഫ് എംപ്ലോയീസിന് ആവശ്യമുള്ളത് കൂടുതലുമായിരിക്കും. സോ ഇതിനെ രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്, വിത്ത് എയ്ഡ് ഓഫ് പവറും ഉണ്ട്, വിത്തൗട്ട് എയ്ഡ് ഓഫ് പവറും ഉണ്ട്. വിത്ത് എയ്ഡ് ഓഫ് പവറിനകത്ത് ഫാക്ടറി എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം. 10 or more വർക്കേഴ്സ് ആർ വർക്കിംഗ് ഓർ വെയർ വർക്കിംഗ് ഓൺ എനി ഡേ ഓഫ് ദ പ്രിസീഡിംഗ് 12 months ആൻഡ് ഇൻ എനി പാർട്ട് ഓഫ് വിച്ച് എ മാനുഫാക്ചറിംഗ് പ്രോസസ് ഈസ് ബീയിങ് ക്യാരിഡ് ഓൺ. അതായത് പവർ യൂസ് ചെയ്ത് റൺ ചെയ്യുന്ന ഒരു ഫാക്ടറി ആണെങ്കിൽ അതിന്റെ പ്രിസീഡിങ് 12 months, അതായത് മുമ്പുള്ള 12 months ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും 10 or more എംപ്ലോയീസിനെ മാനുഫാക്ചറിംഗ് പ്രോസസ്സിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ മാനുഫാക്ചറിംഗ് പ്രോസസ്സ് ക്യാരി ചെയ്യുന്ന ഒരു ഫാക്ടറിയിൽ പ്രിസീഡിംഗ് 12 months 10 or more എംപ്ലോയീസ് എനി ഡേ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വിത്ത് എയ്ഡ് ഓഫ് പവർ ആണ് ആ ഫാക്ടറി വർക്ക് ചെയ്യുന്നത് എങ്കിൽ ആ എസ്റ്റാബ്ലിഷ്മെന്റിനെ നമുക്ക് ഫാക്ടറി എന്ന് വിളിക്കാം. ഇനി അടുത്തതാണ് വിത്തൗട്ട് എയ്ഡ് ഓഫ് പവർ. വിത്തൗട്ട് എയ്ഡ് ഓഫ് പവർ ആകുമ്പോൾ ഞാൻ പറഞ്ഞു അവിടെ നമ്പർ ഓഫ് എംപ്ലോയീസിനെ നീഡഡ് കൂടുതലായിരിക്കും, കാരണം പവറിന്റെ സഹായം ഇല്ലാത്തതുകൊണ്ട്. സോ ദ 10 എന്ന് പറയുന്നതിനെ നേരെ നമ്മൾ ഡബിൾ ചെയ്തിട്ടാണ് അവിടെ ഡെഫിനിഷൻ വരുന്നത്. അവിടെ പറയുന്നത് 20 or more വർക്കേഴ്സ് ആർ വർക്കിംഗ് ഓർ വേ വർക്കിംഗ് ഓൺ എനി ഡേ ഓഫ് ദ പ്രിസീഡിംഗ് 12 months ആൻഡ് ഇൻ എനി പാർട്ട് ഓഫ് വിച്ച് എ മാനുഫാക്ചറിംഗ് പ്രോസസ് ഈസ് ബീങ് ക്യാരിഡ് ഓൺ. അതായത് പ്രിസീഡിംഗ് 12 months ഏതെങ്കിലും എനി ഡേ, ഏതെങ്കിലും ഒരു ദിവസം 20 or more എംപ്ലോയീസ് ആ ഒരു എസ്റ്റാബ്ലിഷ്മെന്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആൻഡ് ആ എസ്റ്റാബ്ലിഷ്മെന്റ് മാനുഫാക്ചറിംഗ് പ്രോസസ് ക്യാരിയഡ് ഔട്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ ആ എസ്റ്റാബ്ലിഷ്മെന്റിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം, ഫാക്ടറി എന്ന് വിളിക്കാം. ക്ലിയർ അല്ലേ? രണ്ട് രീതിക്കാണ് ഫാക്ടറിനെ നമ്മൾ ഡിവൈഡ് ചെയ്തത് സെക്ഷൻ 2M ഫാക്ടറിയുടെ ഡെഫിനിഷൻ പ്രകാരം, വിത്ത് എയ്ഡ് ഓഫ് പവറും വിത്തൗട്ട് എയ്ഡ് ഓഫ് പവറും. വിത്ത് എയ്ഡ് ഓഫ് പവർ എന്ന് പറയുമ്പോൾ അവിടെ പ്രിസീഡിംഗ് 12 months 10 or more എംപ്ലോയീസ് എനി ഡേ വർക്ക് ചെയ്യണം ആൻഡ് അവിടെ ഒരു മാനുഫാക്ചറിംഗ് പ്രോസസ് ഉണ്ടായിരിക്കണം. വിത്തൗട്ട് എയ്ഡ് ഓഫ് പവർ ആകുമ്പോൾ നേരെ ഡബിൾ ചെയ്യാണ്, അവിടെ 20 or more എംപ്ലോയീസ് എന്തുണ്ടായിരിക്കണം, അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം. പ്രിസീഡിംഗ് എനി എന്താണ് പ്രിസീഡിംഗ് 12 months എനി ഡേയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം ആൻഡ് അവിടെ ഒരു മാനുഫാക്ചറിംഗ് പ്രോസസ്സ് നടന്നിട്ടുണ്ടായിരിക്കണം. അപ്പൊ ഇത് 10 ഉം 20 ഉം മാറി പോകാതിരിക്കാൻ നമ്മൾ ലോജിക്കലി തിങ്ക് ചെയ്താൽ മതി. വിത്ത് എയ്ഡ് ഓഫ് പവർ എന്ന് പറയുമ്പോൾ പവറിന്റെ സഹായത്തോടെ അല്ലെങ്കിൽ മെഷീൻസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നമ്പർ ഓഫ് എംപ്ലോയീസ് കുറവ് മതി, അതുകൊണ്ടാണ് 10 എടുത്തത്. വിത്തൗട്ട് എയ്ഡ് എന്ന് പറയുമ്പോൾ അവിടെ പവറിന്റെ സഹായം ഇല്ല, എല്ലാം മാനുവലി തന്നെ ചെയ്യണം, അപ്പൊ അവിടെ നമ്പർ ഓഫ് എംപ്ലോയീസ് കൂടുതൽ വേണം. സോ നേരെ ഡബിൾ ചെയ്തു 20 എടുത്തു. ഓക്കെ, അപ്പൊ ഇതാണ് എന്തെന്ന് പറയുന്നത്, ഫാക്ടറി എന്ന് പറയുന്നത്. ഇത് ഫാക്ടറിയുടെ ഇൻക്ലൂഷൻ ആണ്. ഇനി ഫാക്ടറി ഡസ് നോട്ട് ഇൻക്ലൂഡ്, അതായത് ഈ പറയപ്പെടുന്ന കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്താലും
ഈ പറയുന്ന നാല് കാര്യങ്ങൾ ഫാക്ടറി അല്ല. അവിടെ പ്രിസൈഡിംഗ് വിത്ത് എയ്ഡ് ഓഫ് പവറിൽ പ്രിസൈഡിംഗ് 12 മന്ത്സിൽ 10 or more എംപ്ലോയീസ് ഉണ്ടെങ്കിലും, വിത്തൗട്ട് എയ്ഡ് ഓഫ് പവറിൽ പ്രിസൈഡിംഗ് 12 മന്ത്സിൽ എന്താണ് 20 or more എംപ്ലോയീസ് ഉണ്ടെങ്കിലും, ഈ പറയുന്ന നാല് ലിസ്റ്റിൽ പറയുന്നത് ഫാക്ടറി അല്ല. അത് സ്പെസിഫിക്കലി ആക്ടിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണ്? ഒന്നെന്ന് പറയുന്നത് എ മൈൻ സബ്ജക്ട് ടു ദ ഓപ്പറേഷൻ ഓഫ് മൈൻസ് ആക്ട് 1952. അതായത് മൈൻസ് ആക്ട് 1952 അണ്ടറിൽ വരുന്ന മൈൻസ്, കാരണം എന്താ, മൈൻസ് ആക്ട് 1952 എന്ന് പറയുന്ന സെപ്പറേറ്റ് ഒരു ആക്ട് അതിനെ എന്ത് ചെയ്യുക, കൺട്രോൾ ചെയ്യാനുണ്ട്. സോ അത് നമ്മുടെ ഫാക്ടറീസ് ആക്ടിൽ കവർ ആവില്ല, ഫാക്ടറി ആയിട്ട് ട്രീറ്റ് ചെയ്യില്ല, ഫാക്ടറി ആയിട്ട് ട്രീറ്റ് ചെയ്യില്ല എങ്കിൽ നമ്മുടെ ആക്ടിൽ കവർ ആവില്ല. പിന്നെ എ മൊബൈൽ യൂണിറ്റ് ബിലോങ്ങിങ് ടു ദ ആംഡ് ഫോഴ്സ് ഓഫ് ദ യൂണിയൻ, ദെൻ എ റെയിൽവേ റണ്ണിങ് ഷെഡ് ആൻഡ് ഹോട്ടൽ റെസ്റ്റോറൻറ് ഓർ അതർ ഈറ്റിംഗ് പ്ലേസസ്. ഈ പറയുന്ന നാല് കാര്യങ്ങൾ എന്തല്ല, ഫാക്ടറി അല്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന നാല് കാര്യങ്ങളിലും ഫാക്ടറീസ് ആക്ട് 1948 എന്ത് ചെയ്യുന്നില്ല, അപ്ലൈ ചെയ്യുന്നില്ല. ഇനി നമ്മൾ പറഞ്ഞു ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന വർക്കറിന്റെ സേഫ്റ്റിക്കും ഹെൽത്തിനും വെൽഫെയറിനും വേണ്ടിയിട്ടാണ്. അപ്പൊ ഫാക്ടറി എന്താണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ആരാണ് വർക്കർ എന്ന് പറയുന്നത്? അതാണ് സെക്ഷൻ 2I, WI എന്ന് ഓർത്തിരുന്നാൽ മതി. സെക്ഷൻ 2I, എ പേഴ്സൺ എംപ്ലോയ്ഡ് ഡയറക്ട്ലി ഓർ ബൈ ഓർ ത്രൂ എനി ഏജൻസി ഇൻക്ലൂഡിംഗ് എ കോൺട്രാക്ടർ വിത്ത് ഓർ വിത്തൗട്ട് ദ നോളജ് ഓഫ് ദ പ്രിൻസിപ്പൽ എംപ്ലോയർ വെദർ ഫോർ റെമ്യൂണറേഷൻ ഓർ നോട്ട് ഇൻ എനി മാനുഫാക്ചറിംഗ് പ്രോസസ് ഓർ ഇൻ ക്ലീനിങ് എനി പാർട്ട് ഓഫ് ദ മെഷീനറി ഓർ പ്രെമിസസ് യൂസ്ഡ് ഫോർ എ മാനുഫാക്ചറിംഗ് പ്രോസസ് ഓർ ഇൻ എനി അതർ കൈൻഡ് ഓഫ് വർക്ക് ഇൻസിഡന്റൽ ടു ഓർ കണക്ടഡ് വിത്ത് ദ മാനുഫാക്ചറിംഗ് പ്രോസസ് ഓർ ദ സബ്ജക്ട് ഓഫ് ദ മാനുഫാക്ചറിംഗ് പ്രോസസ് ബട്ട് ഡസ് നോട്ട് ഇൻക്ലൂഡ് എനി മെമ്പർ ഓഫ് ആംഡ് ഫോഴ്സ് ഓഫ് ദ യൂണിയൻ. അതായത് ഇത്രയേ നീട്ടി പറഞ്ഞേക്കുന്ന ഒരു ചെറിയ കാര്യമുള്ളൂ. വർക്കർ എന്ന് പറയുന്നത് എന്താണ്? ഒന്നെങ്കിൽ ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് ആകാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ത്രൂ ആൻ ഏജൻസി. ഇപ്പൊ നമ്മൾ ലേബർ കോൺട്രാക്ട് ഒക്കെ എടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ ത്രൂ ആൻ ഏജൻസി കൊണ്ടുവന്നതാകാം, അല്ലെങ്കിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആകാം. അവരെ രണ്ടുപേരെയും നമുക്ക് വർക്കറിന്റെ ഡെഫിനിഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പറയുന്നതാണ് വിത്ത് ഓർ വിത്തൗട്ട് നോളജ് ഓഫ് പ്രിൻസിപ്പൽ എംപ്ലോയർ. പ്രിൻസിപ്പൽ എംപ്ലോയറിന്റെ അറിവ് കൂടോ അല്ലാണ്ടോ എന്ത് ചെയ്താൽ എംപ്ലോയ് ചെയ്താലും അയാൾ വർക്കറാണ്. അതെന്താ, പ്രിൻസിപ്പൽ എംപ്ലോയർ അറിയാതെ ഒരു കാര്യം നടക്കുമോ എന്ന് നിങ്ങൾ ഓർക്കും അല്ലെ? നമ്മൾ എപ്പോഴും ചിന്തിക്കുമ്പം ഫാക്ടറി എന്ന് പറയുന്നത് ഈ 10 പേരോ 20 പേരോ നടത്തുന്ന ഒരു ഇതൊന്നും അല്ല, അതൊരു ഹ്യൂജ് നമ്പർ ഓഫ് എംപ്ലോയീസ് ഉണ്ട്, അതൊരു വലിയൊരു ചെയിൻ ആണ്. ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലുലുവിന്റെ ഒക്കെ ആണെങ്കിൽ, യൂസഫ് അലിക്കൊന്നും അറിയില്ല ലുലുവിന്റെ ഇപ്പം കൊച്ചി ബ്രാഞ്ചിലുള്ള സെയിൽസ്മാൻമാർ എത്ര പേരുണ്ട്, അല്ലെങ്കിൽ സെയിൽസ്മാൻമാരുടെ പേര്, ആരെയും പേഴ്സണലി ഒന്നും അറിയില്ല. യൂസഫ് അലിക്ക് അറിയാവുന്നത് ഓരോരുത്തർക്ക് വർക്ക് എന്താ ഇത് കൊടുത്തിട്ടുണ്ട്, ഡെലിഗേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതനുസരിച്ച് അവർ വർക്ക് ചെയ്യുക. അഗ്രിഗേറ്റ് എന്താണ്, അവർക്ക് പ്രോഫിറ്റ് ഉണ്ടോ ഇല്ലയോ, ഇതാണ് അവർ നോക്കുന്നത്. അപ്പം പ്രിൻസിപ്പൽ എംപ്ലോയറിന്റെ സമ്മതത്തോടു കൂടി അല്ലാണ്ടും എന്ത് ചെയ്യാം, ഒരു വർക്കറിനെ നമുക്ക് അപ്പോയിന്റ് ചെയ്യാം, അയാളെ നമുക്ക് വർക്കറായിട്ട് ട്രീറ്റ് ചെയ്യാം. അപ്പം ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി, മീച്ച് മീൻസ് ത്രൂ ആൻ ഏജൻസി, വിത്ത് ഓർ വിത്തൗട്ട് ദ നോളജ് ഓഫ് ദ പ്രിൻസിപ്പൽ എംപ്ലോയർ, വെദർ ഫോർ റെമ്യൂണറേഷൻ ഓർ നോട്ട്. അതായത് റെമ്യൂണറേഷന് വേണ്ടിയിട്ടാകാം, അല്ലാണ്ടാകാം. അതായത് എല്ലാ വർക്കറിന്റെ ഡെഫിനിഷനെ കൂടുതൽ വാസ്റ്റ് ആക്കാനാണ് ഇങ്ങനെ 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 ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു ഡയറക്ട്ലി ഓർ ത്രൂ ആൻ ഏജൻസി അപ്പോയിന്റ് ചെയ്യാം, പിന്നെ വിത്ത് ഓർ വിത്തൗട്ട് ദ നോളജ് ഓഫ് ദ പ്രിൻസിപ്പൽ എംപ്ലോയർ അപ്പോയിന്റ് ചെയ്യാം, പിന്നെ എന്താണ് വെദർ ഓർ നോട്ട് ഫോർ റെമ്യൂണറേഷൻ ഇൻ എനി മാനുഫാക്ചറിംഗ് പ്രോസസ്. അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടായിരിക്കണം, ഒരു മാനുഫാക്ചറിംഗ് പ്രോസസ്സിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ മാനുഫാക്ചറിംഗ് പ്രോസസ്സിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും മെഷീനറി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ മാനുഫാക്ചറിംഗ് പ്രോസസ്സിംഗുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ അതുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഏതെങ്കിലും കൈൻഡ് ഓഫ് വർക്ക് ചെയ്യാനോ വരുന്ന എല്ലാവരെയും നമുക്ക് എന്ത് ചെയ്യാം, വർക്കർ എന്ന് പറയാം. മനസ്സിലായല്ലോ? ഒരു മാനുഫാക്ചറിംഗ് പ്രോസസ്സിനോ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മെഷീനറിയുടെ ക്ലീനിങ്ങിനോ, അല്ലെങ്കിൽ മാനുഫാക്ചറിംഗ് പ്രോസസ്സിന് ഇൻസിഡന്റൽ ആയിട്ടുള്ള ഏതെങ്കിലും വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഡയറക്ട്ലി ഓർ ത്രൂ ആൻ ഏജൻസി എടുത്തിട്ടുള്ള, വിത്ത് ഓർ വിത്തൗട്ട് നോളജ് ഓഫ് പ്രിൻസിപ്പൽ എംപ്ലോയർ ആയിട്ടുള്ള, പ്രിൻസിപ്പൽ എംപ്ലോയറിന്റെ അറിവോടോ സമ്മതത്തോടു കൂടിയോ അല്ലാത്തതോ ആയതോ ആയിട്ടുള്ള, പിന്നെ എന്താണ് പറയുന്നത്, വെദർ ഫോർ റെമ്യൂണറേഷൻ ഓർ നോട്ട് ആയിട്ടുള്ള എല്ലാവരെയും എന്താണ് വർക്കർ ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ബട്ട് ദ വർക്കർ ഡസ് നോട്ട് ഇൻക്ലൂഡ് എനി മെമ്പർ ഓഫ് ദ ആംഡ് ഫോഴ്സ് ഓഫ് ദ യൂണിയൻ. ആംഡ് ഫോഴ്സിനെ നമ്മൾ വർക്കറായിട്ട് ട്രീറ്റ് ചെയ്യുന്നില്ല. സോ ഇതാണ് എന്തെന്ന് പറയുന്നത്, വർക്കർ അണ്ടർ ഫാക്ടറീസ് ആക്ട്, ഫാക്ടറീസ് ആക്ടിന്റെ ഡെഫിനിഷനിൽ വർക്കർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, സെക്ഷൻ 2I.
ഇനി ഇനി നമ്മൾ ഈ പറയുന്നത് നോട്ട് ചെയ്യുന്നത്, അതായത് ലോയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ലോ ചേഞ്ച് ചെയ്യുന്നത് തന്നെ ഇപ്പൊ ഓരോ കേസസ് വരുമ്പോ അഡ്വക്കേറ്റ്സ് എന്താ ചെയ്യുന്നത്, ലൂപ്പ് ഹോൾസ് വെച്ച് കളിക്കും. ലൂപ്പ് ഹോൾസ് വെച്ച് കളിക്കുമ്പോ നമുക്ക് എന്താ മനസ്സിലാകും, ലോയുടെ ഈ ഒരു ഏരിയയിൽ ലൂപ്പ് ഹോൾ ഉണ്ട്, അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യണം, കവറപ്പ് ചെയ്യാനായിട്ട് അമെൻമെന്റ് വരും. അങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യവും ഇങ്ങനെ അമെൻഡ് ആയിട്ട് വരുന്നത്. നമ്മൾ നോട്ട് ചെയ്യേണ്ട കേസിൽ കുറച്ച് പറയുന്നതാണ് ഇതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഓൾ ദ വർക്കേഴ്സ് എംപ്ലോയ്ഡ് ബൈ എ കൺസ്ട്രക്ഷൻ കമ്പനി വുഡ് സ്ക്വയർലി അട്രാക്ട് ദ ഡെഫിനേഷൻ ഓഫ് ദ ടേം വർക്ക്മെൻ. വർക്ക്മെൻ എന്നുള്ള ടേമിനകത്ത് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എംപ്ലോയ് ചെയ്തിട്ടുള്ള എല്ലാ വർക്കേഴ്സും എന്താണ് വർക്കർ ആയിട്ട് തന്നെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞു നമ്മൾ നേരത്തെ ഒബ്ജക്റ്റീവിന്റെ അകത്ത് ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന വർക്കേഴ്സ് എന്ന് പറഞ്ഞു. സോ ഫാക്ടറി എന്താണെന്ന് കണ്ടു, വർക്കർ എന്താണെന്ന് കണ്ടു. അപ്പൊ വർക്കേഴ്സിന്റെ ഡെഫിനേഷൻ എടുത്തപ്പോൾ നമ്മൾ കണ്ടു എല്ലാം അതിനകത്തും പറഞ്ഞത് ഇൻ റിലേഷൻ ടു മാനുഫാക്ചറിംഗ് പ്രോസസ് ഓർ ഫോർ ദ പർപ്പസ് ഓഫ് മാനുഫാക്ചറിംഗ് പ്രോസസ് ഓർ എന്താണ് മെഷീനറി ഓർ പ്രമിസസ് യൂസ്ഡ് ഫോർ മാനുഫാക്ചറിംഗ് പ്രോസസ്. അങ്ങനെ മാനുഫാക്ചറിംഗ് പ്രോസസ്സിനെ കുറിച്ച് നമ്മൾ കുറേ കേട്ടു, വർക്കർ എന്ന് പറയുന്ന ഒരു ചെറിയ ഡെഫിനേഷനിൽ നിന്ന് തന്നെ. അപ്പൊ നമുക്ക് ഇനി നോക്കാനുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, അതായത് ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ ആണ് മാനുഫാക്ചറിംഗ് പ്രോസസ്, അതായത് സെക്ഷൻ 2K. അപ്പൊ നമുക്ക് MK എന്ന് ഓർത്ത് വെച്ചാൽ മതി. MK ഫാബ്രിക്സ് എന്നൊക്കെ പറഞ്ഞ ഒരു ഷോപ്പ് ഒക്കെ ഉണ്ടല്ലോ, മറ്റേ മമ്മൂട്ടിയുടെ എന്തോ പരസ്യമൊക്കെ ചെയ്യുന്നത്, അപ്പൊ അതൊക്കെ വെച്ച് ഓർത്താൽ മതി. മാനുഫാക്ചറിംഗ് പ്രോസസ് ഈസ് സെക്ഷൻ 2K, അതാണ് മാനുഫാക്ചറിംഗ് പ്രോസസ്. മാനുഫാക്ചറിംഗ് പ്രോസസ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതാണ് നമ്മൾ ഇത് പറയുന്നത്. നമ്മുടെ മനസ്സിൽ നമ്മളിപ്പോ ജസ്റ്റ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങളുടെ മനസ്സിൽ മാനുഫാക്ചറിംഗ് പ്രോസസ് എന്ന് പറഞ്ഞാൽ എന്താ? നോർമലി ഞാനൊക്കെ പഠിക്കുന്നതിന് മുന്നേ മാനുഫാക്ചറിംഗ് പ്രോസസ് എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തോ ഒരു സാധനം ഉണ്ടാക്കുന്നത്, അതാണ് മാനുഫാക്ചറിംഗ് പ്രോസസ്. പക്ഷേ ഈ മാനുഫാക്ചറിംഗ് പ്രോസസ്സിന്റെ ഡെഫിനിഷൻ നമ്മുടെ എൻറ്റയർ തിങ്കിങ്ങിനെ മാറ്റിമറിക്കും. മാനുഫാക്ചറിംഗ് പ്രോസസ് എന്ന് പറയുന്നത് ഒരു സാധനം ഉണ്ടാക്കുന്നത് മാത്രമല്ല നശിപ്പിക്കുന്നത് മാനുഫാക്ചറിംഗ് പ്രോസസ് ആണെന്ന് ഇവർ പറയുന്നു. നമുക്ക് നോക്കാം, മാനുഫാക്ചറിംഗ് പ്രോസസ് ഇൻക്ലൂഡ്സ് അല്ലെങ്കിൽ ഡെഫിനിഷൻ എക്സ്പ്രസിംഗ് മാനുഫാക്ചറിംഗ് പ്രോസസ് ആസ് എനി പ്രോസസ് ഫോർ മേക്കിംഗ് ഓൾട്ടറിംഗ് റിപ്പയറിംഗ് ഓർണമെന്റിംഗ് ഫിനിഷിംഗ് പാക്കിംഗ് ഓയിലിംഗ് വാഷിംഗ് ക്ലീനിങ് ബ്രേക്കിംഗ് അപ്പ് ഡിമോളിഷിംഗ് ഓർ അതർവൈസ് ട്രീറ്റിംഗ് ഓർ അഡാപ്റ്റിംഗ് എനി ആർട്ടിക്കിൾ ഓർ സബ്സ്റ്റൻസ് വിത്ത് എ വ്യൂ ടു ഇറ്റ്സ് യൂസ് സെയിൽ ട്രാൻസ്പോർട്ട് ഡെലിവറി ഓർ ഡിസ്പോസൽ. അതായത് ഞാൻ പറഞ്ഞ പോലെ തന്നെ മേക്കിംഗ് മാത്രമല്ല അത് ഓൾട്ടർ ചെയ്യുന്നത് മാനുഫാക്ചറിംഗ് പ്രോസസ്സാണ്, അത് ഫിനിഷ് ചെയ്യുന്നത് മാനുഫാക്ചറിംഗ് പ്രോസസ്സാണ്, അത് ബ്രേക്കിംഗ് അപ്പ് അല്ലെങ്കിൽ ഡിമോളിഷ് ചെയ്യുന്നത് നശിപ്പിക്കുന്നത് മാനുഫാക്ചറിംഗ് പ്രോസസ്സാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു ഫാക്ടറി കയറിയിട്ട് എല്ലാം അടിച്ച് തകർത്തിട്ട് ഞാൻ മാനുഫാക്ചറിംഗ് പ്രോസസ് ചെയ്തു, ഞാൻ അവിടുത്തെ എന്താണ് എംപ്ലോയറിന്റെ അറിവോട് കൂടി അല്ല ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ എനിക്ക് അവരുടെ ഫാക്ടറീസ് ആക്ടിന്റെ ബെനിഫിറ്റ് ഒന്നും എടുക്കാൻ പറ്റില്ല. അതിനു വേണ്ടിയിട്ടാണ് അവർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് വിത്ത് എ വ്യൂ ടു ഇറ്റ്സ് യൂസ്. അത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ആ പ്രോസസ് ചെയ്യുന്നത്? ഒന്നെങ്കിൽ അത് യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ അത് സെയില് ചെയ്യാൻ, അതുമല്ലെങ്കിൽ അത് ട്രാൻസ്പോർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഡെലിവറി ഓർ ഡിസ്പോസൽ. ഈ ഒരു വ്യൂ വിൽ നമ്മൾ എന്തെങ്കിലും മേക്ക് ചെയ്യുകയോ ഓൾട്ടർ ചെയ്യുകയോ ബ്രേക്കിംഗ് അപ്പ് ചെയ്യുകയോ ഡിമോളിഷ് ചെയ്യുകയോ ഓയിൽ ചെയ്യുകയോ ഫിനിഷ് ചെയ്യുകയോ എന്ത് ചെയ്താലും അതെന്താണ് മാനുഫാക്ചറിംഗ് പ്രോസസ് ആണ്. അടുത്തത് പമ്പിംഗ് ഓയിൽ വാട്ടർ സെവേജ് ഓർ എനി അതർ സബ്സ്റ്റൻസസ് ദെൻ ഓർ ജനറേറ്റിംഗ് ട്രാൻസ്ഫോമിംഗ് ഓർ ട്രാൻസ്മിറ്റിംഗ് പവർ, അതും മാനുഫാക്ചറിംഗ് പ്രോസസ് ആണ്. പവർ കടത്തിവിടുന്നു എല്ലാം മാനുഫാക്ചറിംഗ് പ്രോസസ് ആണ്. കമ്പോസിംഗ് ടൈപ്സ് ഫോർ പ്രിന്റിംഗ് പ്രിന്റിംഗ് ബൈ ലെറ്റർ പ്രസ് ലിത്തോഗ്രഫി ഫോട്ടോഗ്രേവിയർ ഓർ എനി അതർ സിമിലർ പ്രോസസ് ഓർ ബുക്ക് ബൈൻഡിംഗ്. പിന്നെ കൺസ്ട്രക്ഷൻ റീകൺസ്ട്രക്ഷൻ റിപ്പയറിംഗ് റീഫിറ്റിംഗ് ഫിനിഷിംഗ് ഓർ ബ്രേക്കിംഗ് അപ്പ് ഷിപ്സ് ഓർ വെസൽസ്. ലാസ്റ്റ് വൺ വെരി ഇമ്പോർട്ടൻറ്റ് പ്രിസർവിംഗ് ഓർ സ്റ്റോറിംഗ് എനി ആർട്ടിക്കിൾ ഇൻ കോൾഡ് സ്റ്റോറേജ്. നമ്മുടെ മൈൻഡിൽ പോലും വരത്തില്ല അതൊരു മാനുഫാക്ചറിങ് ആക്ടിവിറ്റി ആണെന്നുള്ളത്, അത് ഓർത്ത് വെച്ചോളുക. ഒരു സംഭവം കോൾഡ് സ്റ്റോറേജിൽ കീപ്പ് ചെയ്യുന്നതും മാനുഫാക്ചറിംഗ് പ്രോസസ് ആണെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ വീട്ടിലെ അടുക്കളയിലെ സാധനങ്ങൾ മിച്ചം വരുന്നതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കുന്നതൊന്നും അല്ല പറയുന്നത്. ഫാക്ടറിയിൽ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഈ പറയുന്ന പോലെ വിത്ത് എ വ്യൂ ടു യൂസ് സെയിൽ ട്രാൻസ്പോർട്ട് ഡെലിവറി ഓർ ഡിസ്പോസലിന് വേണ്ടിയിട്ട് നമ്മൾ പ്രിസർവിംഗ് ഓർ സ്റ്റോറിംഗ് എനി ആർട്ടിക്കിൾ ഇൻ കോൾഡ് സ്റ്റോറേജും മാനുഫാക്ചറിംഗ് പ്രോസസ് ആണ്. കാരണം മാനുഫാക്ചറിംഗ് പ്രോസസ്സിന് ഇത്രയും ഒരു വൈഡർ ഡെഫിനിഷൻ കൊടുത്താൽ മാത്രമേ കൂടുതൽ നമ്പർ ഓഫ് വർക്കേഴ്സിനെ നമുക്ക് ഈ ആക്ടിന്റെ അണ്ടറിൽ കൊണ്ടുവരാനും ഈ ആക്ടിന്റെ ബെനിഫിറ്റ് ഈ വർക്കേഴ്സിന് കൊടുക്കാനും പറ്റുള്ളൂ. സോ മാനുഫാക്ചറിംഗ് പ്രോസസ് എന്ന് പറയുന്നത് ഒരു വൈഡർ ഡെഫിനിഷൻ ആണ്. ഇനി അടുത്തതാണ് ഹസാർഡസ് പ്രോസസ്. ഹസാർഡസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹസാർഡസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും എന്താണ് ഭയങ്കര അഗ്രസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ എന്തോ ഒരു പ്രശ്നമുള്ള ഒരു സാധനം, അതാണ് ഈ ഹസാർഡസ് പ്രോസസ്. ഹസാർഡസ് പ്രോസസ് സെക്ഷൻ 2CB.
Any process or activity in relation to an industry specified in the first schedule, where unless special care is taken, raw materials used therein or the intermediate of finished product, byproduct, or waste or effluents thereof would cause material impairment to the health of the persons engaged in or connected therewith or a result in the pollution of the general environment. അതായത് നമ്മൾ സാധാരണ ലോയിൽ നിങ്ങൾക്കറിയാം നമ്പർ ഓഫ് സെക്ഷൻസ് ഉണ്ട്. ഓരോ സെക്ഷൻ വൈസ് മാത്രമല്ല ഷെഡ്യൂൾ വൈസ് ആയിട്ടും ആക്ടിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഫാക്ടറീസ് ആക്ടിന്റെ ഹസാർഡസ് പ്രോസസ് എന്ന് പറയുന്നത് ഫാക്ടറീസ് ആക്ടിന്റെ ഫസ്റ്റ് ഷെഡ്യൂളിൽ പറഞ്ഞിട്ടുള്ള സ്പെഷ്യൽ കെയർ നമ്മൾ കൊടുത്തിട്ടില്ല എങ്കിൽ അതിന്റെ പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, ബൈ പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, എഫ്ലുവൻസ് ആയിക്കോട്ടെ, എന്തു ആയിക്കോട്ടെ, അത് അവിടെ വർക്ക് ചെയ്യുന്ന പേഴ്സണിന്റെ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുന്ന മെറ്റീരിയലി അഫക്റ്റ് ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ ആ പറയുന്ന പ്രോസസ്സ് വർക്ക് ചെയ്യുന്നതിന്റെ സറൗണ്ടിങ്സ് അല്ലെങ്കിൽ എൻവയോൺമെന്റിനെ പൊല്യൂട്ട് ചെയ്യുന്നതാകാം. നമ്മൾ സ്പെഷ്യൽ കെയർ കൊടുത്തിട്ടില്ല എങ്കിൽ ഈ പറയുന്ന ആക്ടിവിറ്റീസ് അവിടുത്തെ പേഴ്സന്റെ ഹെൽത്തിനെ എന്താണ് മെറ്റീരിയലി അഫക്റ്റ് ചെയ്യുന്നതാകാം, അതുമല്ലെങ്കിൽ അവിടുത്തെ എൻവയോൺമെന്റിനെ പൊല്യൂട്ട് ചെയ്യുന്നതാകാം. അങ്ങനെയുള്ള ഒരു നമ്പർ ഓഫ് പ്രോസസ്സിനെയാണ് ഷെഡ്യൂൾ വണ്ണിൽ പറഞ്ഞിട്ടുള്ള, ഇങ്ങനെ സ്പെഷ്യൽ കെയർ കൊടുത്തില്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ വരുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഹസാർഡസ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് കോമ്പിറ്റന്റ് പേഴ്സൺ. ആരാണ് ഈ കോമ്പിറ്റന്റ് പേഴ്സൺ? കോമ്പിറ്റന്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എന്തോ ഒരു ക്വാളിറ്റി ഉള്ള ഒരാളാണ്. കോമ്പിറ്റന്റ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ പേഴ്സൺ ഓർ ആൻ ഇൻസ്റ്റിറ്റ്യൂഷൻ, ഒന്നെങ്കിൽ ഒരു പേഴ്സൺ ആകാം അല്ലെങ്കിൽ ഇറ്റ് മേ ബി ആൻ ഇൻസ്റ്റിറ്റ്യൂഷൻ റെക്കഗ്നൈസ്ഡ് ആസ് സച്ച് ബൈ ചീഫ് ഇൻസ്പെക്ടർ ഫോർ ദ പർപ്പസ് ഓഫ് കാരിങ് ഔട്ട് ടെസ്റ്റ് എക്സാമിനേഷൻ ആൻഡ് ഇൻസ്പെക്ഷൻസ് റിക്വയർഡ് ടു ബി ഡൺ ഇൻ എ ഫാക്ടറി അണ്ടർ ദ പ്രൊവിഷൻ ഓഫ് ദിസ് ആക്ട് ഹാവിംഗ് പ്രിസ്ക്രൈബ്ഡ് ക്വാളിഫിക്കേഷൻ. അതായത് ചീഫ് ഇൻസ്പെക്ടർ പറയുകയാണ്, ചീഫ് ഇൻസ്പെക്ടർ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള എന്തിനു വേണ്ടിയിട്ട്, ഫാക്ടറീസ് ആക്ടിന്റെ അണ്ടറിൽ റിക്വയർഡ് ആയിട്ടുള്ള എക്സാമിനേഷൻ, ടെസ്റ്റ്, ഇൻസ്പെക്ഷന് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ചീഫ് ഇൻസ്പെക്ടർ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള സ്പെസിഫൈഡ് ക്വാളിഫിക്കേഷൻസ് ഉള്ള ഏതെങ്കിലും ഒരു പേഴ്സണെയോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, കോമ്പിറ്റന്റ് പേഴ്സൺ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇനി നമ്മൾ നോക്കാറുള്ളത് ആരാണ് ഒക്യുപ്പയർ. ഒക്യുപ്പയർ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അൾട്ടിമേറ്റ് കൺട്രോൾ ഓവർ ദ ഫാക്ടറി അഫേഴ്സ്, ഒരു ഫാക്ടറിയുടെ അഫേഴ്സിലെ അൾട്ടിമേറ്റ് കൺട്രോൾ ഉള്ള ഒരാളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഒക്യുപ്പയർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഒക്യുപ്പയറിന്റെ മെയിൻ ഡ്യൂട്ടി എന്താ? എവരി ഒക്യുപ്പയർ ഷാൾ എൻഷുർ സോ ഫാർ ആസ് ഇറ്റ്സ് റെസ്പോൺസിബിൾ റീസണബിളി പ്രാക്ടിക്കബിൾ ദ ഹെൽത്ത് സേഫ്റ്റി ആൻഡ് വെൽഫെയർ ഓഫ് ഓൾ വർക്കേഴ്സ് വെൽ ദേ ആർ അറ്റ് വർക്ക് ഇൻ ദ ഫാക്ടറി. അതായത് നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഒരു ഫാക്ടറീസ് ആക്ട് കൊണ്ടുവന്നത് തന്നെ എന്താണ് വർക്കേഴ്സിന്റെ സേഫ്റ്റിക്കും ഹെൽത്തിനും വെൽഫെയറിനും SHWന് വേണ്ടിയിട്ടാണ്. അപ്പം പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള അത്രയും അവിടെ വർക്ക് ചെയ്യുന്ന വർക്കേഴ്സിന്റെ സേഫ്റ്റി, ഹെൽത്ത്, വെൽഫെയർ എൻഷുർ ചെയ്യേണ്ട കടമ ആർക്കാണുള്ളത്, ഒക്യുപ്പയറിനാണ് ഉള്ളത്. ആൻഡ് ദ അൾട്ടിമേറ്റ് കൺട്രോൾ ആർക്ക്, ഒക്യുപ്പയർ എന്ന് പറയുന്നത് ആരാണ്, ഫാക്ടറിയുടെ അഫേഴ്സിൽ അൾട്ടിമേറ്റ് കൺട്രോൾ ഉള്ള ആളാണ് ഒക്യുപ്പയർ എന്ന് പറയുന്നത്. സോ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ നോക്കുന്നത്. ഓക്കെ, താങ്ക് യു.